വയർ ജോയിൻ ചെയ്യാൻ പോകണം. ഇത് വയർ എൻഡിലൊക്കെ പിടിപ്പിക്കുന്ന ലെഗുകളാണ്. 0.5, 0.75, 1, 1.5, 2.5, 4, 6, 10. നമ്മൾ വയർ ജോയിൻ ചെയ്യാൻ പോകും. സ്റ്റിപ്പ് എടുക്കുക, വയറും കട്ട് ചെയ്യുക. ഇത് നമ്മൾ വയർ സ്ലീവ് കളയുന്നുള്ള ടൂളാണ്. വയർ സ്ലീവ് കളയുക. 2 ട്രാൻസ്ഫർ വയറാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ട് കണക്ടർ വഴി കൊടുക്കുന്നത്. 2.5ൻ്റെ ഒരു ലെഗ് എടുക്കുക, 2 വയറും കൂട്ടിപ്പിടിച്ച് 2.5 ലെഗ് ഇതിലേക്ക് കണക്ട് ചെയ്ത് ഒരു സ്പെഷ്യൽ ടൈപ്പ് ക്രിമ്പിംഗ് ടൂളാണ്. ഇത് വെച്ച് ക്രിമ്പ് ചെയ്യാം. അതേപോലെ ന്യൂട്രലും ക്രിമ്പ് ചെയ്യാം. ഓക്കെ, ക്രിമ്പായി നമ്മുടെ കണക്ടർ. ഇതിൻ്റെ ഒരു സൈഡ് സ്ക്രൂ. ഇത് 15 ആമ്പിയറിൻ്റെ സ്ട്രിപ്പ് കണക്ടറാണ്. ഇത് കടയിൽ മേടിക്കാൻ കിട്ടും. ഇത് വെച്ച് ഇതിലേക്ക് കയറ്റി കൊടുക്കുക, എന്നിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, വലിച്ച് നോക്കാം പുറകിലേക്ക് വരുന്നുണ്ടോ. ഇപ്പോൾ വയർ നമ്മൾ ജോയിൻ ചെയ്തു. നമുക്കിവിടെ സ്പോട്ട് ലൈറ്റിൻ്റെ വയർ ഡയറക്റ്റായി കൊടുക്കാം. അപ്പോൾ ഇൻസുലേഷൻ ടാപ്പിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇതാണ് സ്പെഷ്യൽ ടൂൾസുകൾ. ഇത് ലെഗ് അടിക്കാനുള്ള ടൂളാണ്. ഇത് വയർ സ്ട്രിപ്പറാണ്, സാധാ സ്ട്രിപ്പർ. ഓക്കെ, താങ്ക് യു.